ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്കിന്ന് വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആഫ്രിക്കൻ്റെ ബ്രീഡിംഗ് പെയറുണ്ട്, അഡൽട്ട് പെയറുകളുണ്ട്, ഇണങ്ങിയ കോക്ടെയിൽ സെൽഫ് ഫീറ്റിംഗ് ആയ ചിക്കുണ്ട്, ജംബോ ഫിഞ്ചസ് ഉണ്ട്, ജാവ ബ്രീഡിംഗ് പെയറും കുഞ്ഞുമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടിട്ട് ഇതിലേതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഓക്കെ, നമുക്കിന്ന് കോഡ് വരുന്നത് G1 G2 എന്നാണ്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായി വരുന്നത് ഗ്രീൻ ഫിഷർ ഓപ്ലൈൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. അതിന് മെയിലിന് 10 മാസം പ്രായം, ഫീമെയിലിന് ഒരു 7 to 8 മാസത്തിനകത്ത് പ്രായമുണ്ട്. ഒരു സെൽഫ് ബോണ്ടർ പെയറാണ്. ബോൺ ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്താണ് അവരെ. അപ്പോൾ ഈ ഒരു പെയറിന് ഇന്ന് വരുന്ന ഓഫർ പ്രൈസ് 2500 രൂപയാണ്. ഗ്രീൻ ഫിഷർ ഓപ്ലൈൻ്റെ ഒരു അഡൽട്ട് പെയർ. കോഡ് വരുന്നത് G1 ആണ്. അടുത്ത വരുന്നത് ഫിഷർ പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് ഇന്ന് വരുന്ന റേറ്റ് 2000 രൂപയാണ്. കോഡ് വരുന്നത് G2 ആണ്. വില വരുന്നത് 2000 രൂപ. എല്ലാ ബേഡും നമുക്ക് നല്ല ഓഫർ പ്രൈസിലാണ് വരുന്നത്. ഗ്രീൻ ഫിഷർ പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് 2000 രൂപയാണ്. അടുത്ത വരുന്നത് സിനമൺ ഓറഞ്ച് ഫേസ് ഫീമെയിലും ഗ്രീൻ ഓറഞ്ച് ടോപ്പ് ലൈൻ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് ഇന്ന് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. കോഡ് വരുന്നത് G3 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപ. അവർക്ക് ഏകദേശം ഒരു 1.25 വയസ്സ് പ്രായമുണ്ട്. ഒരു ക്ലച്ചേ ബ്രീഡായിട്ടുള്ളൂ. അടുത്ത വരുന്നതും ഒരു ബ്രീഡിംഗ് ജോഡി തന്നെയാണ്. പൈഡ് ഫീമെയിലും ക്രീം ലൂട്ടിന മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇതിന് കോഡ് വരുന്നത് G4 ആണ്. ഈ ഒരു പെയറിന് ഇന്ന് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. തുടക്കക്കാർക്ക് സെറ്റ് ചെയ്യുന്നുള്ള നല്ല കൺഫേം ബ്രീഡിംഗ് പെയറുകളാണ്. ഒരു ക്രീം ലൂട്ടിനാണ് മെയില്, പൈഡാണ് ഫീമെയിൽ. അടുത്ത വരുന്നത് ലൂട്ടിന പീച്ച് ഫീമെയിലും പൈഡ് മെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്കും ഇന്ന് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. G5 ആണ് ഈ ഒരു പെയറിന് കോഡ് വരുന്നത്. അടിപൊളി പെയറാണ്. നല്ല മാർക്കിങ്ങുള്ള പൈഡ് കുഞ്ഞുങ്ങളാണ് ഇതിൽ കിട്ടുന്നത്. ലൂട്ടിന കുഞ്ഞുങ്ങളും കിട്ടാറുണ്ട്. 2 ക്ലച്ച് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. ഈ ഒരു പെയറിന് ഇന്ന് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. G5 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഒരു അഡൽട്ട് പെയറാണ്. ഗ്രീൻ മാസ്ക് ഫീമെയിലും ഒലിവ് മാസ്ക് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഇടയ്ക്ക് ഏകദേശം ഒരു 10 മാസം പ്രായമുണ്ട്. 1-2 മാസം കൂടെ ആകുമ്പോഴേക്കും ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഇതൊരു സെൽഫ് ബോണ്ടർ പെയറാണ്. ഗ്രീൻ മാസ്കാണ് ഫീമെയിൽ, ഒലിവ് മാസ്കാണ് മെയിൽ. കോഡ് വരുന്നത് G6 ആണ്. ഈ ഒരു പെയറിന് ഇന്ന് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. അടുത്തതായി വരുന്നത് യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് ഇന്ന് വരുന്ന കോഡ് G7 ആണ്. ഇതിന് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. ഇവർക്കും ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമുണ്ട്. 2 ക്ലച്ച് ബ്രീഡായിട്ടുള്ള പെയറാണ്. യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് ഇന്ന് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. കോഡ് വരുന്നത് G7 ആണ്. അടുത്ത വരുന്നത് ലൂട്ടിന ഓറഞ്ച് ടോപ്പ് ലൈൻ മെയിലും ലൂട്ടിന ഓറഞ്ച് ഫേസ് ഫീമെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്.
ഇവർക്ക് ഏകദേശം 10 മാസം പ്രായമായിട്ടുണ്ട്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പേരാണ്. അപ്പോൾ ഈ ഒരു പെയറിന് ഇന്ന് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. കോഡ് വരുന്നത് G8 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപ. അടുത്ത വരുന്നത് ഒരു അഡൽട്ട് പെയറാണ്. ഗ്രീൻ ഫിഷർ ഫീമെയിലും ലൂണ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഇവർക്ക് 1 വയസ്സ് പ്രായമുണ്ട്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ബ്രീഡാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് ഇന്ന് വരുന്ന വില 1500 രൂപയാണ്. കോഡ് വരുന്നത് G9 ആണ്. ഗ്രീൻ ഫിഷറാണ് ഫീമെയിൽ, ലൂണ ഫിഷറിൻ്റെ സ്പ്ലിറ്റാണ് മെയിൽ. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. അടുത്ത വരുന്നത് ടേംഡ് ആയിട്ടുള്ള ഒരു കോക്ടെയിലാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായ ബേഡാണിത്. ഇൻഡോർ ഫ്രീ ഫ്ലൈയിങ് ആണ് ബേഡ്. അപ്പോൾ ഈ ഒരു ടേംഡ് കോക്ടെയിലിന് ഇന്ന് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. കോഡ് വരുന്നത് G10 ആണ്. ഫീമെയിലാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായിട്ടുള്ളതാണ്. ഇന്ന് വരുന്ന പ്രൈസ് 1500 രൂപ. അടുത്ത വരുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ 4 ബ്രീഡിംഗ് പെയർ അടങ്ങുന്ന ഒരു ബാച്ചാണ്. 4 പേരിനും കൂടെ നമുക്ക് ഇന്ന് വരുന്ന പ്രൈസ് 1400 രൂപയാണ്. എല്ലാവരും നല്ല ഹെവി സൈസിലുള്ള ബേഡുകളാണ്. 4 ബ്രീഡിംഗ് പെയറിനും കൂടി ഇന്ന് വരുന്ന പ്രൈസ് 1400 രൂപ. 4 പേരും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. കോഡ് വരുന്നത് G11 ആണ്. കോഡ് വരുന്നത് G11 ആണ്. വില വരുന്നത് 1400 രൂപ. അടുത്തതായി വരുന്നത് ഒരു ജോഡി ബ്രീഡിംഗ് പെയർ ജാവയും അവരുടെ 2 കുഞ്ഞുങ്ങളും അടങ്ങുന്നൊരു ബാച്ചാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. G12 ആണ് കോഡ് വരുന്നത്. അവർക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. ഗ്രേ ജാവയുടെ ഒരു ബ്രീഡിംഗ് ജോഡിയും അവിടെ 2 കുഞ്ഞുങ്ങളുമായിട്ട് അടങ്ങുന്നൊരു ബാച്ചിന് ഇന്ന് വരുന്ന കോഡ് G12 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാവും. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് 300 രൂപ ചാർജ് വരും. അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. ഓക്കെ, താങ്ക് യു.